യു ഡി എഫിന്റെ രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് പൊരുതി നേടാനായി. പക്ഷേ യൂത്ത് ലീഗിനെ ആര് സമാധാനിപ്പിക്കും? ഇത്തവണ ഉറപ്പായും ലീഗിലെ യുവ പ്രാതിനിധ്യം രാജ്യസഭയിൽ ഉണ്ടാകുമെന്ന് നേതൃത്വത്തിന് നൽകിയിരുന്ന ഉറപ്പൊക്കെ ഇപ്പോൾ പാഴ്വാക്കായി. കടുത്ത പ്രതിഷേധമാണ് ലീഗിലെ യുവനിരക്കിതിൽ. യൂത്ത് ലീഗിന് സീറ്റ് നൽകണമെന്ന ആവശ്യം ശക്തമായപ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് പരിഗണിക്കാമെന്നാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന വാഗ്ദാനം. പരസ്യ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നില്ലെങ്കിലും തുടർച്ചയായി അവഗണിക്കുന്നു എന്ന വികാരം ഇപ്പോഴുമുണ്ട്, നേരത്തെയുമുണ്ട് യൂത്ത് ലീഗ് നേതാക്കൾക്ക്. യൂത്ത് ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി വി കെ ഫൈസൽ ബാബു, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ്, എ കെ എം അഷ്റഫ് എന്നിവരിൽ ഒരാളെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു യൂത്ത് ലീഗ് അവസാന നിമിഷം വരെ. എന്നാൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ സീറ്റ് ഹാരിസ് ബീരാന് നൽകി. സീറ്റ് യൂത്ത് ലീഗിന് കിട്ടിയില്ലെങ്കിലും ഹാരിസ് ബീരാനിലൂടെ ഒരു യുവ നേതാവിനെ പരിഗണിച്ചു എന്നൊരു ധാരണയാണ് ഇവിടെ ലീഗ് നേതൃത്വം വരുത്തിയെത്തുന്നത്. ഇതോടെ അതിൽ ആശ്വാസം കണ്ടെത്തുകയാണ് യൂത്ത് ലീഗുകാരും. സർക്കാരിനെതിരെ സമരം ചെയ്യാനും അടിവാങ്ങാനും ഒക്കെ മാത്രം യൂത്ത് ലീഗുകാരും എം എസ് എഫും ഒക്കെ മതി, സ്ഥാനമാനങ്ങളൊക്കെ മുതിർന്ന നേതാക്കൾക്ക് എന്ന നിലപാടാണ് അംഗീകരിക്കാൻ സാധിക്കാത്തതെന്ന് യൂത്ത് ലീഗ് നേതൃത്വം തുറന്നു പറയുന്നു. ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ യൂത്ത് ലീഗ് നേതാക്കളുമായി സീറ്റ് ആവശ്യത്തിന്മേൽ അന്തിമ ചർച്ച നടത്തിയിരുന്നു. ബിജെപി സർക്കാരിനെതിരെ രാജ്യസഭയിൽ ലീഗിന്റെ നിലപാടുകൾ തുറന്നു പറയാൻ ഒരാളെന്ന നിലയിലാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ സ്ഥാനാർത്ഥിയാക്കുന്ന സാഹചര്യം വന്നതെന്ന് അദ്ദേഹം ബോധിപ്പിച്ചു. തുടർന്നാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗിന് കൂടുതൽ സീറ്റുകൾ ഉറപ്പ് നൽകിയത്. കഴിഞ്ഞ തവണ യൂത്ത് ലീഗിന് 3 സീറ്റുകളാണ് നൽകിയതെന്നും ഓർക്കണം. ലോക്സഭാ സീറ്റിലേക്ക് പരിഗണിക്കണമെന്ന് മുതിർന്ന ലീഗ് നേതാക്കളെ കണ്ട് യൂത്ത് ലീഗ് ആദ്യമേ തന്നെ ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ അവിടെയും മുതിർന്നവർ മത്സരിക്കട്ടെന്ന യാഥാസ്ഥിതിക നിലപാടിൽ തന്നെ ലീഗ് നേതൃത്വം ഉറച്ചു നിൽക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ആദ്യഘട്ടത്തിൽ യൂത്ത് ലീഗ് പ്രതിനിധി പരിഗണനയിലുണ്ടായിരുന്നു, അത് വളരെ വ്യക്തമാണ്. എന്നാൽ നിലവിലെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അനുഭവസമ്പന്നരായ നേതാക്കൾ തന്നെ ലോക്സഭയിലേക്ക് പോകട്ടെ എന്നാണ് ലീഗ് തീരുമാനിച്ചതെന്നാണ് യൂത്തുകാർ കൊടുത്തിരിക്കുന്ന വിശദീകരണം. അങ്ങനെയാണ് ഇ ടി മുഹമ്മദ് ബഷീറിനെയും എം പി അബ്ദുൽ സമദ് സമദാനിയെയും വീണ്ടും ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചതും രാജ്യസഭാ സീറ്റിലേക്ക് യൂത്ത് ലീഗിനെ പരിഗണിക്കുമെന്ന് അന്ന് പരസ്യമായി പറഞ്ഞതും. പക്ഷേ അതുണ്ടായില്ല. യൂത്ത് ലീഗിൻ്റെ പ്രതീക്ഷയാണ്, ഏക പ്രതീക്ഷയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ താനൊരു ചെറുപ്പക്കാരനാണ് എന്നൊരു പേരും കൊണ്ട് അടിച്ചുകൊണ്ടുപോയത്.